ഹായ് ഫ്രണ്ട്സ്, നെസിസ് ആർക്കൈവ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പോകുന്ന കോളേജിലെ വിശേഷങ്ങളാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ ആ കോളേജിലെ കുറേയേറെ വിശേഷങ്ങൾ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു വരുതേ. ഇത് ഞങ്ങൾ ക്ലാസ്സിൽ പോയ അന്നത്തെ കാര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഫസ്റ്റത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ എന്താണ് ക്ലാസ് എന്നോ എങ്ങനെയാണെന്നോ ഒന്ന് യാതൊരു ഐഡിയ ഇല്ലേനു കേട്ടോ. എന്തായാലും ഞങ്ങൾ ക്ലാസ് തുടങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് തന്നെ എത്തിയിട്ടുണ്ട്. എല്ലാവരും അന്ന് ലേറ്റ് ആയിട്ടാണ് കേട്ടോ വന്നത്, ഫസ്റ്റ് ദിവസമല്ലേ. ആദ്യം തന്നെ അവിടുത്തെ മെയിൻ സാറ് വന്നിട്ട് ഞങ്ങളോട് കുറച്ച് നേരം സംസാരിച്ചു, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമാക്കി തന്നു കേട്ടോ. എന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇൻചാർജ് ഉള്ള സാറുണ്ടേനി, അപ്പോൾ അവിടുത്തെ കിച്ചനും ലാബുകളും ഒക്കെ പരിചയപ്പെടുത്താനായിട്ട് കൊണ്ടുപോവാണ്. ആ കോളേജിലെത്തിയ സമയത്ത് എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും നല്ല സന്തോഷം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും വേറെ ഏതോ ഒരു ലോകത്ത് എത്തിപ്പെട്ടൊരു പ്രതീതിയാണ് ഫസ്റ്റ് ദ ഡേ തന്നെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതേപോലത്തെ ഒരു കിച്ചനോ ഇങ്ങനത്തെ ഒരു സെറ്റപ്പോ ഒന്നും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു പ്രത്യേക രീതിയിലാണ് അവിടുത്തെ കിച്ചനൊക്കെ എന്താണ് ഇതാക്കിയിട്ടുള്ളത്, അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ആ പൈപ്പിൽ ആ മഞ്ഞ പൈപ്പ് കൂടിയാണ് കേട്ടോ, ഗ്യാസാണ് ആ മൊത്തത്തിൽ അവിടെ വരുന്നത്. അതൊക്കെ ആ കാണുന്നതൊക്കെ അടുപ്പാണ് കേട്ടോ. ആ ബ്ലൂ കളറിലുള്ള ബോക്സ് ഉണ്ടല്ലോ, അത് അവിടുത്തെ എല്ലാ കിച്ചണിലും ഉണ്ട് കേട്ടോ. ഈ കൊതുക്, ഈച്ച എന്നിവയൊക്കെ പ്രതിരോധിക്കാനുള്ള ഒരു മെഷീനാണത്. ഞങ്ങൾ ആ കിച്ചണിലേക്ക് വന്ന സമയത്ത് അവിടെ എന്തോ ഒരു എക്സാം നടക്കുകയാണ് കേട്ടോ. അവിടുത്തെ മെയിൻ കുക്കിംഗ് തന്നെയാണ്, കുക്കിങ്ങിൻ്റെ പല വിധങ്ങളാണ്. അപ്പോൾ ഒരു വർഷത്തെ ഡിപ്ലോമ സ്റ്റുഡൻ്റ് ആണ് കേട്ടോ, അവരുടെ ക്ലാസ്സാണ് ആ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടുത്തെ കുറേ കാര്യങ്ങൾ നമ്മളെ സാറ് പരിചയപ്പെടുത്തി തന്നു. ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടൽ തുടങ്ങിയതിൻ്റെ ശേഷം കുറേയേറെ ഫുഡിൻ്റെ ഐറ്റംസൊക്കെ എനിക്ക് പരിചയമുണ്ട് കേട്ടോ. എന്നാലും കുറേ സാധനങ്ങൾ നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത സാധനങ്ങളെ പറ്റിയിട്ടൊക്കെ ക്ലാസ് എടുത്ത് തരികയാണ് സാറ്. അവിടെ കുറേ വർഷം പഴക്കമുള്ള ഒരു ഓവന് കണ്ടു കേട്ടോ, ഗ്യാസിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴും അവരവിടെ ബേക്ക് ചെയ്യാനൊക്കെ ആ ഓവൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് കുട്ടികൾ ബന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കിച്ചണിലെ ഓരോ കാര്യങ്ങളും സാറ് ഞങ്ങളെ ചെറിയ കുട്ടികളെ കൊണ്ട് നടന്ന് പഠിപ്പിച്ചു തരുന്ന മാതിരി അങ്ങനെ പറഞ്ഞു തരികയാണ് കേട്ടോ. നമുക്കതിനെ പറ്റിയിട്ട് യാതൊരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ അവിടുത്തെ കിച്ചണിലെ ഓരോ എക്യുപ്മെൻറ്റ്സ് പരിചയപ്പെടുത്തി തരികയാണ്. അവിടെ ഹൈ ഫ്ലെയിമിൽ വർക്ക് ചെയ്യുന്ന ബർണർ, അതേപോലെ തന്തൂർ അടുപ്പ്, പിന്നെ അതേപോലെ കേക്കിൻ്റെ ടിന്നുകൾ, അതേപോലെ അതിൻ്റെ ബാക്കി സംഭവങ്ങൾ എല്ലാം അങ്ങനെ കാണിച്ചു തരികയാണ് സാറ്. ആ അടുപ്പ് പോലെ തന്നെയാണ് കേട്ടോ അവിടെ സിങ്ക്, പാത്രങ്ങളൊക്കെ. ഈ ഒരു കിച്ചണിലെ പാത്രങ്ങളും സാധനങ്ങളും കത്തികളൊക്കെ അപ്പുറത്തെ കിച്ചണിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഭയങ്കര നീറ്റിൽ നല്ല വൃത്തിയിൽ അവിടെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പറയുന്നത്. അവിടെ അഴുക്കുകളൊക്കെ ആക്കിയാൽ സാറ് നമ്മൾ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ഇത് മസ്റ്റേർഡ് ആണ് കേട്ടോ, മസ്റ്റേർഡ് സോസ് ആണ്. ഹോട്ട് ഡോഗിന്റെ കൂടെ, പിന്നെ സാൻഡ്വിച്ചസിലൊക്കെ ഉപയോഗിക്കാം, ബർഗറിലൊക്കെ മസ്റ്റേർഡ് സോസ് ഉപയോഗിക്കാറുണ്ട്. മസ്റ്റേർഡ് എന്ന് പറഞ്ഞാൽ എന്താ, കടുക്, മഞ്ഞ കളറാണ്, പിന്നെ ഭയങ്കര പഞ്ചന്റ് ആണ് കേട്ടോ, ഭയങ്കര ഒരു കുത്തലായിരിക്കും ചില ആൾക്കാർക്ക്. അമ്മ മലയാളീസിനെ പൊതുവെ ആ ഒരു ടേസ്റ്റ് ഭയങ്കര കുത്തലാണ് ടേസ്റ്റ്. ഇത് ചില്ലി സോസാണ്, തായ് ആണ് കേട്ടോ, ഓറിയന്റൽ ചൈനീസ് തായ് ഫുഡിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സോസാണ്. സ്വീറ്റ് ആണ്, കുറച്ച് സ്വീറ്റും ചില്ലിയും രണ്ടും കൂടെ മിക്സ് ആണ് കേട്ടോ. ഇത് ആപ്പിൾ സൈഡർ വിനീഗർ ആണ്, വിനീഗർ മേഡോ ആപ്പിൾ, ആപ്പിൾ കൊണ്ട് ഫ്രൂട്ട് വിനീഗർ ആണ്. ഇത് ബാൽസാമിക് വിനീഗർ, ബാൽസാമിക് വിനീഗർ എല്ലാവർക്കും അറിയാലോ, ഗ്രേപ്സ് കൊണ്ട് ഉണ്ടാക്കുന്ന വിനീഗർ ആണ്, കറുത്ത ഗ്രേപ്സ് കൊണ്ട് ഉണ്ടാക്കുന്ന വിനീഗർ ആണ് ഈ ബാൽസാമിക് വിനീഗർ. ഓക്കെ, കണ്ടിട്ടുള്ള സംഭവം
ഇത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ, വിപ്പിംഗ് ക്രീം. നമ്മുടെ എന്തൊക്കെയാ കേക്ക് കേക്ക് ഐസിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സംഭവമാണ് ഈ വിപ്പിംഗ് ക്രീം. ഓക്കെ, വിപ്പിംഗ് ക്രീം. ഇത് എല്ലാവരും വിചാരിക്കും പാല് കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇത് അവിടുത്തെ മെയിൻ ഫ്രിഡ്ജാണ് കേട്ടോ. ഓരോ കിച്ചണിലും ഓരോ വലിയ ഫ്രിഡ്ജും ഉണ്ട്, അതിൽ നിറയെ സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ട് അന്നന്നത്തെ റെസിപ്പി എഴുതുന്ന ബോർഡാണ്. ഇതാണ് മെയിൻ കിച്ചന്, അതായത് ക്യാൻറ്റീൻ ഉണ്ടല്ലോ, നമുക്കൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമാണത്. ഇത് സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് തന്തൂർ അടുപ്പാണ് കേട്ടോ, അത് ചാർക്കോൾ വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അകത്തുള്ളത് ഗ്യാസിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ അടുപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ തന്തൂർ റൊട്ടിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായി കേട്ടോ. അവിടെ കാണുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് അത്ഭുതം തന്നെയാണ് ഉള്ളത്. ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണാൻ പറ്റുന്നു എന്ന് വിചാരിച്ചല്ലോ. ഇവിടെ ബേസിക് ആണ് പഠിപ്പിക്കുന്നത്, ബേസിക്കിന് വേണ്ടി ഉള്ള മോഡലാണ്. പക്ഷെ നമ്മൾ നല്ല ബിസിനസ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മോഡൽ ഓവൻ എടുത്തേ പറ്റും. ഗ്യാസ് ആണ്, നമുക്ക് അതിന്റെ ടെമ്പറേച്ചർ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? ടെമ്പറേച്ചർ പോലെ ചിലപ്പോ അത് ഓവർ ഇതായി മേലെ കരിഞ്ഞു പോകും, അല്ലെങ്കിൽ ഓവർ കുക്ക് ആയി പോകും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. ഓക്കെ ഓക്കെ, മതി കേട്ടോ. നാളെ എന്താ പ്രാക്ടിക്കലാ? നാളെ പ്രാക്ടിക്കല് നോക്കട്ടോ. ഫസ്റ്റ് ദിവസം കേട്ടോ നമുക്ക് എല്ലാം കാണുന്നതൊക്കെ അത്ഭുതം. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളവിടുത്തെ ഒരു ആൾക്കാരായല്ലോ, അപ്പോൾ പിന്നെ ഒരുവിധ സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. നല്ല സ്റ്റാഫുകളും എല്ലാവരും നല്ല സഹകരിക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചോദിച്ചാലും അവർ അതിനുള്ള ആൻസറൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇതിപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഭക്ഷണം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ രാവിലത്തെ 10 മണിൻ്റെ ചായ, അതേപോലെ ചോറ്, വൈകുന്നേരം ചായ, അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തിരിച്ചു പോരുന്നത് കഴിയുന്ന സമയത്ത് നമുക്കെന്താ ചെറിയ ഒരു സ്റ്റൈഫൻറ്റും ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടുത്തെ മെയിനായിട്ട് ഞങ്ങൾ ശ്രദ്ധിച്ച കാര്യം വൃത്തിയാണ് കേട്ടോ. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. എവിടെ ഒരു തരി ചളിയോ പൊടിയോ മണ്ണോ ഒന്നുമില്ല. അപ്പോൾ ക്ലീൻ ചെയ്തോളെന്നാണ് അവിടുത്തെ ഓർഡർ. നമ്മളിപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല. എപ്പോഴും ചീത്ത അറിഞ്ഞും കൊണ്ട് കൂട്ടോ, അഴുക്കാക്കരുത്, സൗണ്ട് ഉണ്ടാക്കരുത്, സൈലൻ്റ് ആയിട്ട് നിൽക്കണോ, അതെങ്ങനെ സാറ് എപ്പോഴും പറഞ്ഞു കൊടുക്കും. ഒച്ച വെക്കരുത്, അങ്ങനെ നല്ല എന്താ പറയുക, ഭയങ്കര ഡിസിപ്ലിൻ. അവിടുത്തെ കുട്ടികളുണ്ടല്ലോ, ഒരു സൗണ്ടും ഉണ്ടാക്കി ഒന്നുമില്ല കേട്ടോ. നമ്മളാണ് പിന്നെ ചെന്നപ്പോൾ ഒച്ചയും വിളിയൊക്കെ ആയത്. അപ്പോൾ പിന്നെ സാറിങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് സ്പേഡിയായപ്പോൾ പിന്നെ അതൊക്കെ സൗണ്ടൊക്കെ കുറച്ച് സൈലൻ്റ് ആയി നമ്മൾ. ഫസ്റ്റത്തെ ദിവസം നമുക്ക് പ്രാക്ടിക്കലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇനി തിയറി ആണ് കേട്ടോ. മെയിൻ കാര്യങ്ങളൊക്കെ കുറേയേറെ നമ്മൾ പറഞ്ഞെന്ന് നോട്ടൊക്കെ എഴുതി തന്ന്. പിന്നെ ശനിയാഴ്ച എക്സാം ആണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ ഒരു 3-4 ദിവസം ആയല്ലോ ഇപ്പോൾ ക്ലാസ്. ഇപ്പോൾ കാണിക്കുന്നത് 2-ാമത് ദിവസമാണ് കേട്ടോ. അന്നൊക്കെയാണ് നമുക്ക് പ്രാക്ടിക്കലൊക്കെ ഉണ്ടായിരുന്നത്. ആദ്യം തന്നെ നമ്മൾ പോയത് രാവിലെ ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ മെയിൻ കിച്ചണിലേക്കാണ് കേട്ടോ കൊണ്ടുപോയത്. അവിടെ നമ്മളോടാണ് പച്ചക്കറിയൊക്കെ നോക്കി കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ സാമ്പാറും അവിയലും ആണ്. അവിയലിന് അവിടെ പഠിക്കുന്ന കുട്ടികളാണ് നുറുക്കിയത്. പിന്നെ ബാക്കിയുള്ള സാമ്പാറിൻ്റെ കാര്യങ്ങളും ഉപ്പേരിക്കുള്ളതൊക്കെയാണ് ഞങ്ങൾ റെഡിയാക്കിയത്. അവിടെ അതാ കുട്ടികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ നമുക്ക് 10 മണി 11 മണി ആകുമ്പോൾ നമുക്ക് ചായയും സ്നാക്സും ഉണ്ടാവും. ആ സ്നാക്സാണ് കുട്ടികൾ ഉണ്ടാക്കുന്നത്. പിന്നെ ബാക്കിയുള്ള സാമ്പാറിൻ്റെ കഷ്ണങ്ങളാണ് നമുക്ക് മുറിക്കാനായിട്ട് തന്നത്. അവിടുത്തെ ഭക്ഷണത്തിനുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നുറുക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ അവിടുത്തെ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അന്ന് കുട്ടികൾക്ക് എക്സാം ഉള്ള ദിവസമായതുകൊണ്ടാണ് നമ്മളെ ഏൽപ്പിച്ചത് അവർ. അവരാണ് കൂടുതലായിട്ടും അവിടെ പണിയെടുക്കുന്നത്. അന്ന് തേങ്ങ വറുക്കാനും പച്ചക്കറി നുറുക്കാനൊക്കെ ഞങ്ങൾ തന്നെ. ഇനി ആ പാത്രത്തിലൊക്കെ ചോറ് സാമ്പാറിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ ചില ബാച്ചിന് അവിടെ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സാറ് തീരെ സൗണ്ട് ഉണ്ടാക്കാൻ നമ്മളെ സമ്മതിക്കില്ല. തീരെ സൗണ്ട് ഉണ്ടാക്കരുത്, അവിടെ ക്ലാസ് കഴിഞ്ഞാൽ അവിടെ നിൽക്കരുത്, അങ്ങനെ ഭയങ്കര ഡിസിപ്ലിനോട് കൂടി നടത്തുന്ന ഒരു സ്ഥാപനമാണ് അവിടെ. ഇത് 3-ാമത്തെ ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ. അന്നാണ് നമുക്ക് പ്രാക്ടിക്കൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ 27 ആൾക്കാരാണ് മൊത്തം ഉണ്ടായിരുന്നത്. അത് എല്ലാവരെയും ഒരു 4 ഗ്രൂപ്പാക്കി തിരിച്ചിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പിനും ഓരോ ഫുഡ് ഉണ്ടാക്കാനായിട്ട് തന്നത്. അപ്പോൾ നോർത്ത് ഇന്ത്യൻ, അതേപോലെ ഇറ്റാലിയൻ, അങ്ങനത്തെ ചൈനീസ് റെസിപ്പികൾ, അതേപോലത്തെ കാര്യങ്ങളാണ് അവിടെ അധികവും നമുക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നാടൻ ട്രഡീഷണൽ രുചികളൊന്നും നമ്മളവിടെ പ്രാക്ടീസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ദിവസം തന്നെ പറഞ്ഞതാണ് അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ നാടൻ രുചികൾ. അപ്പോൾ നമുക്ക് പറ്റാത്ത രുചികൾ അറബിക്ക്, ഇതേപോലെ ചൈനീസ്, കോണ്ടിനെൻ്റൽ, ആ ടൈപ്പ് രുചികളൊന്നും നമുക്ക് അങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ അതാണ് മെയിനായിട്ട് പഠിപ്പിക്കുന്നത്.
ഞങ്ങളുടെ ടീമിന് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത് ബട്ടർ ചിക്കൻ കേട്ടോ. അത് താഴെ കിച്ചണിൽ ഉണ്ടാക്കിയിട്ട് മേലെ നമ്മളെ ക്ലാസ് റൂമിൽ കൊണ്ടുപോകണം. അപ്പോൾ ക്ലാസ് റൂമിൽ വെച്ചിട്ടാണ് പ്രസൻറ്റ് ചെയ്യൽ. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ പോലെ ആ ടീമിനെ വെച്ചിട്ട് ഫോട്ടോ എടുത്ത് അത് എന്തോ മെയിൽ അയക്കണം തോന്നുന്നുണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആ ഫുഡ് അവിടെ വെച്ച് കഴിക്കാനേ പാടില്ല, താഴെ കിച്ചണിലേക്ക് തന്നെ വരണം. അങ്ങനെ മൂന്നാമത്തെ നിലയിലാണ് നമ്മളെ ക്ലാസ്, താഴത്തെ നിലയിലാണ് കിച്ചൺ. അങ്ങനെ പോയും അങ്ങനെ താഴത്തെ ഇറങ്ങിയും കയറിയും കളിക്കേണ്ട ഒരു ഇതുണ്ട്. ഇത് നാലാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിസ്സ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ചിക്കൻ പിസ്സ ആണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെറ്റപ്പൊക്കെ ഞങ്ങൾ ആ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. ലാസ്റ്റ് ടോപ്പിലിടാൻ നേരം സാറ് വന്ന് ഞങ്ങളെ കൂടെ അത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു കേട്ടോ. ഞങ്ങൾക്ക് പിസ്സ ആണ്, പിന്നെ വൈറ്റ് ബ്രെഡ് ഉണ്ട്, ബ്രൗൺ ബ്രെഡ് ഉണ്ട്, പിന്നെ അതേപോലെ ഇറ്റാലിയൻ റെസിപ്പി ആയിട്ടുള്ള പാസ്ത ഉണ്ട്. അങ്ങനെ ഓരോരോ ഐറ്റംസ് ഓരോരുത്തർക്ക് കൊടുത്തതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് ബേക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ആ ബേക്കിങ് ഉണ്ടല്ലോ ഈ ഇത് ഓവന്, അതിനെപ്പറ്റി നമുക്ക് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് സാർ തന്നെയാണ് കേട്ടോ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിരുന്നത്. സാധാരണ നമ്മളെ ഇതുപോലെ അല്ല കേട്ടോ, അതൊരു ഭയങ്കര പ്രശ്നമുള്ള ഒരു ഓവനാണ്. അത് തീ കൂടി പോകാനും കുറഞ്ഞു പോകാനും ഒക്കെ സാധ്യത ഉണ്ട് ഗ്യാസ് ആയതുകൊണ്ട്. അപ്പോൾ സാറ് പറയുകയും ചെയ്തല്ലോ ഇത് ശരിക്ക് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് തീരെ പറ്റാത്ത ഒരു ഓവനാണെന്നാണ് പറയുന്നത്. ഈ ഓവനൊക്കെ ഒഴിവാക്കേണ്ട കാലം കഴിഞ്ഞെന്നാണ് പറയുന്നത്. പിന്നെ ആ സ്റ്റാഫ് വന്നിട്ടാണ് കേട്ടോ നമുക്ക് അത് തീ പിടിപ്പിച്ചു തന്നത്. ആദ്യം പ്രീഹീറ്റ് ചെയ്യണമല്ലോ, പ്രീഹീറ്റ് ചെയ്ത സമയത്താണ് സാറ് അത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവിടുത്തെ സ്റ്റാഫ് ചേച്ചി വന്നിട്ട് തീ കത്തിച്ചു തന്നത്. ഇതൊക്കെ നമുക്ക് ഭയങ്കര അത്ഭുതത്തോടു കൂടിയാണ് കേട്ടോ ആ ഓവന് കത്തിക്കുന്നതൊക്കെ കാണിക്കുന്നത്. നമ്മളിതുവരെ അങ്ങനത്തെ ഓവൻ കണ്ടിട്ടില്ലല്ലോ ഗ്യാസിൽ വർക്ക് ചെയ്യുന്നത്. നമ്മളെ പിസ്സ ഒരു ഇത്തിരി ഹാർഡായി പോയിട്ടുണ്ടേന്, ആ ഒരു ഓവൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണെന്ന് തന്നെ സാറ് പറഞ്ഞിട്ടോ. അത് കുഴപ്പമില്ല, ഇനി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടേന്. ഇത് വൈറ്റ് ബ്രെഡാണ് കേട്ടോ. ആ രണ്ട് ബ്രെഡ് ഉണ്ടാക്കിയുണ്ട്, വൈറ്റും ബ്രൗണും ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ സാൻഡ്വിച്ചും ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടേന്. അങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ് ഇത്. പിന്നെ ഞങ്ങൾ നാല് ടീമും ഉണ്ടാക്കിയിട്ടുള്ള ഫുഡ് സാറ് ടേസ്റ്റ് നോക്കുകയാണ്. ഈ സാറ് തന്നെയാണ് കേട്ടോ ഞങ്ങളെ ഓൾ ഇൻ ഓൾ കോർഡിനേറ്ററും എല്ലാം ഈ സാറ് തന്നെയാണ്. ഇതാണ് ഞങ്ങൾ നാല് ടീമും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഫുഡ്. അപ്പം പിന്നെ സാറ് വന്നിട്ട് അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നേരെ ക്ലാസ് റൂമിൽ പോയി അതൊക്കെ എന്താണ് പ്രസൻറ്റൊക്കെ ചെയ്ത് ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വരിക ചെയ്യുക. അങ്ങനെ അവിടുന്ന് ഇതെല്ലാവർക്കും കഴിക്കുക കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് നമ്മൾ തന്നെ കഴിക്കണം, ബാക്കിയൊന്നും അവിടെ വെച്ചേക്കാൻ പാടില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. താങ്ക്സ് ഫോർ വാച്ചിങ്.